Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഫാമിലേക്ക് പുതുതായിട്ടൊരു ഫിഷ് ടാങ്ക് കൂടി ആവശ്യമുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളെ കുറേ കൂടുതലായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഡംബയറും പിന്നെ ടെക്സ്റ്റർ കോയി അങ്ങനെ കുറേ ഐറ്റംസുകൾക്കൊക്കെ കുഞ്ഞുങ്ങൾ നല്ല ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു ബോക്സ് വാങ്ങണം. അത് പിന്നെ ഫ്രിഡ്ജിൻ്റെ ബോക്സിനെ വാങ്ങിയിട്ടുള്ളത്. അതിപ്പോൾ നമ്മൾ എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾ പറയാൻ പോകുന്നത്. അപ്പം ഇത് കുറേ ആൾക്കാർക്ക് അറിയാമായിരിക്കും ഫ്രിഡ്ജ് ടാങ്ക് എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതൊക്കെ. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ 2-3 ആളിനോട് പറഞ്ഞു ഫ്രിഡ്ജ് ബോക്സ് എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് അറിയില്ല, അപ്പോൾ അതിനെ പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം. അപ്പം എല്ലാ ആക്രി ഷോപ്പിൽ നിന്നും ഇത് കിട്ടും. ഇതിന് 250 രൂപയാണ് വില. അപ്പം MC-യിൽ നമ്മൾ 70 രൂപേൻ്റെ MC-യിലാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പം മുമ്പ് വാങ്ങിയ ബാക്കിയുള്ള തന്നെ ഉണ്ട് നമ്മുടെ അടുത്ത്. അപ്പോൾ അത് വെച്ച് ചെയ്യാനാണ് കരുതുന്നത്. തികയാത്തുണ്ടെങ്കിൽ നമ്മൾക്ക് വേറെ വാങ്ങും. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇനി അത് പിന്നെ ഒട്ടിച്ചെടുക്കുന്നത് നോക്കാം. ഇത് രണ്ട് സംഭവങ്ങളായിരിക്കും. ഇത് നമ്മളിപ്പോൾ ഞങ്ങൾ ഉപയോഗിച്ചതിൻ്റെ ബാക്കിയുള്ളതാണ്. നമ്മൾ ഇതുകൊണ്ട് എത്രത്തോളം ഒട്ടിച്ചാൽ കഴിയുമെന്ന് അറിയില്ല. അപ്പം ഒട്ടിച്ചാൻ പോകണേ. അത് നമുക്ക് ഈ ഹോൾസിലൊക്കെ തെർമോകോൾ വെച്ചിട്ട് കുറച്ച് അടച്ചു കൊടുക്കാം. അടിയിലൊക്കെ ചെറിയ പീസ് തെർമോകോൾ വെച്ച് അടച്ചു കൊടുക്കാം. എന്നാൽ കുറച്ച് MC-യിൽ മതി. മറ്റേ കുറച്ചൊരു ഗ്യാപ്പ് കൊടുത്തിട്ട് രണ്ട് സംഭവങ്ങളാണ്. ഇത് രണ്ടും കൂടി മിക്സ് ആക്കാം. ഇത് നമ്മൾ കുറച്ചെടുത്തിട്ട് ആദ്യം നമ്മൾ കുറച്ചിട്ട് വയ്ക്കാം. ഇതിന് കുറച്ചിട്ട് രണ്ട് സംഭവം നല്ല മിക്സ് ആക്കാം. എല്ലാം മിക്സ് ആക്കാം. ഒന്നിച്ച് മിക്സ് ആക്കാൻ ഞാൻ കുറച്ച് മിക്സാക്കി കാണിച്ചു തരാം. നന്നായിട്ട് യോജിപ്പിക്കാം. ഓട്ടോ ഒട്ടിച്ച കയ്യും ഒട്ടുമ്പോൾ നമ്മൾ വെള്ളമാക്കിയാൽ മതി. വെള്ളമാക്കിയിട്ട് ഇങ്ങനെ ചെയ്യാം. ഉഷാറായിരിക്കും. കൈ ഒട്ടി പിടിക്കണേന് കുറച്ച് വെള്ളമാക്കിയാൽ വെള്ളം ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ചെയ്താൽ പ്രശ്നമില്ല. ഇവിടെ ചെറിയ 2 വർഷം അപ്പോൾ ഓളൊക്കെ അടിച്ചു കഴിഞ്ഞു. ആകെ 3 വലിയ ഓളമുള്ളത്. പിന്നൊക്കെ ചെറിയ ചെറിയ ഓളുകളുള്ളത്, സ്ക്രൂ ഇട്ട ഓളുകളും ഇങ്ങനെ സംഭവങ്ങളുള്ളത് എല്ലാം അടിച്ചു കഴിഞ്ഞു. മൊത്തം 15 ഓളുകളുള്ളത്. അതൊക്കെ അടിച്ച് ക്ലിയറായി കഴിഞ്ഞ്. എന്നിട്ടും MC-യിൽ ബാക്കിയാണ്. ഇപ്പോൾ 3 അടിച്ചിട്ടും ബാക്കിയാണ്. ഇതിന് മുമ്പ് നമ്മൾ 2 ചെയ്തിട്ടുണ്ടായിന്. ഇനി ഒന്നുകൂടി ചെയ്യാനുള്ളതുണ്ട്. ഏകദേശം ഒന്നും ചെയ്യാനുണ്ട്. നമുക്കൊന്ന് 2 ദിവസത്തോളം ഉണങ്ങാൻ വെക്കണം. നാളെ കഴിഞ്ഞിട്ട് വെള്ളം നിറച്ചാൽ മതി. ഇതിൽ ഫുള്ളായിട്ട് വെള്ളം നിറച്ചിട്ട് ഒരാഴ്ചയായി. മൊത്തത്തിൽ വെള്ളം ഉണ്ടായിരുന്നു. വെള്ളം ഒഴിവായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി ഇതൊന്ന് വാഷ് ചെയ്തെടുക്കണം. ഇതൊക്കെ നമ്മൾ MC-യിൽ ഇട്ടിച്ചോടെയൊക്കെ ഒന്ന് മണ്ണിച്ച് വാഷ് ചെയ്യാൻ കഴിയും. വെള്ളം ഒരാഴ്ച എടുത്തുള്ള വെള്ളം നിറച്ച് വെച്ചിട്ട് ഇനി വെള്ളം ഒഴിവാക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മണ്ണ് വെച്ചിട്ടാണ് നമ്മൾ ഒന്ന് ഇതാക്കി കൊടുക്കുക, തേച്ച് കൊടുക്കുക. വൃത്തിയിട്ട് കഴിക്കാം. ഇതിൻ്റെ ഇതൊന്നും മാറാൻ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. മണ്ണ് വെച്ചിട്ട് നനച്ച് കൊടുക്കുന്നതല്ല. നമ്മൾ ഗപ്പി ഫിഷ് ഇടുമ്പോൾ അതിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനാണ്, ഈ പശയുടെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാനാണ് നമ്മൾ മണ്ണ് ഉപയോഗിച്ച് കഴിക്കുന്നത്. വാട്ടർ ക്യാബേജാണ് നമ്മൾ ഇതിൽ കിട്ടിയിട്ടുള്ളത്. വാട്ടർ ക്യാബേജുകൾ ഈ സൈഡിൽ ആക്കുക. ഒരു സൈഡിൽ വാട്ടർ ക്യാബേജ് ആക്കാം.
അപ്പോൾ ഈ ചെടിയുണ്ട് വെള്ളത്തിൽ. വേറെ വാട്ടർ പ്ലാന്റാണിത്. നല്ല അടിപൊളി വാട്ടർ പ്ലാന്റാണ്. ഇതുണ്ടായി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒളിച്ചിക്കാനൊക്കെ സഹായിക്കും. കുഞ്ഞുങ്ങളധികം കഴിക്കാൻ കഴിയില്ല. കുഞ്ഞുങ്ങൾ ഇതിലൊക്കെ ഒളിച്ചിക്കും, കുറേ രക്ഷപ്പെടും കുഞ്ഞുങ്ങൾ. പ്ലാന്റ് മണ്ണിലോ മണലിലോ കുഴിച്ചിട്ടുണ്ടല്ല, ഇത് മണലിൽ കുഴിച്ചിട്ടാണ്. ഇതിങ്ങനെ ഒരു പാത്രത്തിൽ മണൽ നിറച്ചിട്ട് അതിൽ ഈ പ്ലാന്റ് കുഴിച്ചിട്ടുണ്ടായാൽ നമുക്ക് നല്ല സുഖമാണ്, ക്ലീൻ ആക്കാനൊക്കെ സുഖമാണ്. ഇത് എടുത്ത് വെച്ചിട്ട് ക്ലീൻ ആക്കാം. ടാങ്കിൻ്റെ അടി, ഗപ്പി ടാങ്കിൻ്റെ അടി നമ്മളിത് ഇതിൻ്റെ അടിയിൽ ഇറക്കി വെക്കാൻ പോലെ നല്ല ഭംഗിയുണ്ടാവും, അടിപൊളിയാവും. ഈ ചെറിയ ടാങ്കിലാണ് ബ്ലൂ കോബ്ര ഉള്ളത്. ഇതാണ് നമ്മൾ ആ ഫുഡ് ബോക്സിക്ക് മാറ്റാൻ പോകുന്നത്. പുതിയ ബോക്സിക്ക് ഒറ്റ പെയർ കൊടുക്കുന്നതാണ്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുണ്ട്. അത് സ്പേസ് വളരെ കുറവാണ്. ഇതിന് നമ്മൾ ഫുഡ് ബോക്സിക്ക് മാറ്റാൻ പോകുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഗപ്പിയാണിത്, അടിപൊളി ഗപ്പിയാണ്. നമ്മൾ ടാങ്ക് ഇങ്ങനെ കൊണ്ടുപോകാം. കുഞ്ഞുങ്ങളൊക്കെ ഒന്നിച്ചാൽ മാറ്റാം. ഇപ്പോൾ ബ്ലൂ കോബറിനെ അധികം ഇറക്കി വെക്കാണ്. ഇറക്കി വെക്കുമ്പോൾ നമുക്ക് ഈ വെള്ളം കുറച്ച് വേണം. നമ്മൾ ആ ടാങ്കിലുള്ള വെള്ളം, ആദ്യത്തെ ടാങ്കിലുള്ള വെള്ളമാണ്, ആൽഗ വാട്ടർ ആയിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ആഡ് ചെയ്യാം. ഇത് ടെമ്പറേച്ചർ റെഡി ആവാൻ ഈ വെള്ളത്തിൽ നമ്മൾ ആദ്യത്തെ ടാങ്കത്തെ വെള്ളത്തിൽ കൂടിയുള്ള ടെമ്പറേച്ചർ റെഡി ആവാൻ കുറച്ച് നേരം വെക്കണം. ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വെക്കണം, ഒരു 1/4 മണിക്കൂറോളം വെക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ നേരമില്ല എന്ന് പറഞ്ഞിട്ട് ഇതിൽ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചാകാൻ സാധ്യത കൂടുതലാണ്. എനിക്കൊരു പണി കിട്ടിയതാണ്, അതുകൊണ്ട് ഞാനത് കുറച്ച് നേരം ഇവിടെ വെക്കുകയാണ്. ഈ ടാങ്കിൽ 1/4 മണിക്കൂറോളം വെക്കുന്നുണ്ട്. കൊതുകുവലിനേക്കാളും നല്ല ഇതാണ്. ഇത്ര കുറച്ചൊരു 4 ഇഞ്ചൊക്കെ ഉള്ള ഹോളുള്ള നെറ്റാണ് വേണ്ടത്. എന്നാൽ കൊതുകൊക്കെ മുട്ടയിടാൻ, ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊതുക് മുട്ടയൊക്കെ കഴിക്കാൻ ഗപ്പികൾക്കൊക്കെ ഈ സൈസ് നെറ്റാണ് ഇടേണ്ടത്. ഇലകളൊക്കെ കാണുന്നത് അണിഞ്ഞ് ചെയ്യും, എന്നാൽ കൊതുക് മുട്ടയിടും ചെയ്യും. പൂത്താടികളൊക്കെ ഗപ്പികൾക്ക് കഴിക്കാം. നമ്മൾ ഇത് അടച്ചു വിടാൻ 1/4 മണിക്കൂർ കഴിഞ്ഞു. കളർ വെച്ചോളൂ, കുറേ കളറുണ്ട്. ഡംബറിനെ പിന്നെ ടെക്സിഡോ കോയിനൊക്കെ ഉണ്ടാക്കി കരുതിൻ്റെ. അപ്പോൾ അതിലേറെ സ്പേസ് ഇല്ലാതെ കിടക്കുന്നു ഈ ബ്ലൂ കോബ്ര എന്ന ഇനം. കുറേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, ചെറിയൊരു പാത്രത്തിൽ അതിനുണ്ടായിരുന്നു. അപ്പോൾ കുറേ കുഞ്ഞുങ്ങളുണ്ട്, അത്രത്തോളം കുഞ്ഞുങ്ങളുണ്ട് ആ ഒരു ചെറിയ ടാങ്കിൽ. അപ്പോൾ അതിനെ മാറ്റി ഇനി ടെക്സിഡോ കോയിക്കൊക്കെ ഇനി വേറൊരു ടാങ്ക് കൂടി നമുക്ക് സെറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ തൽക്കാലം ഇതാ ബ്ലൂ കോബ്രനെ മാറ്റിയിട്ടുണ്ട്. മാറ്റങ്ങൾ നല്ല ഉഷാറിലും ഓടി കളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല അടിപൊളി നമ്മളെ ഫിഷ് ടാങ്ക് റെഡി ആയിട്ടുണ്ട്. ഒക്കെ നല്ല, അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കി. അപ്പോൾ നിങ്ങളെ ഗപ്പികൾക്കൊക്കെ നല്ല കളറും ഗ്രോത്തൊക്കെ കിട്ടും. ഇതേപോലെ വാട്ടർ പ്ലാന്റ് ഒക്കെ ചെയ്ത് അടിപൊളി വെച്ചാൽ കിട്ടുന്നതാണ്.